പറയട്ടെ. മാതാജി ഞാൻ കേട്ടു, ഞാനിപ്പം ജോയിൻ ചെയ്തു. മണ്ഡലകാലമല്ലേ വരുന്നത്? മാതാജി കേട്ടി. ഹരേ കൃഷ്ണ. എന്താ മാതാജി പറയണ്ടായിരുന്നത്? ഹരേ കൃഷ്ണ. എന്തോ ലൈവ് ഉണ്ടായിരുന്നു ഞാൻ. എന്താ പറഞ്ഞത്? മണ്ഡലകാലമായതുകൊണ്ട് അത് രാജലക്ഷ്മി മാതാജി പറഞ്ഞു. വേറെ മാതാജി എന്തോ പറഞ്ഞില്ല, പേര് ഞാൻ മറന്നു മാതാജിയുടെ. സജിത മാതാജി, സജിത മാതാജി എന്തോ പറഞ്ഞത്. മ്യൂട്ടില്ല മാതാജി. ഇപ്പൊ മൈക്ക് ഓൺ ആക്കി മാതാജി. മ്യൂട്ടാ. എവിടെ പോന്ന കാര്യം പറഞ്ഞത്? ഓ, അത് അമ്പലത്തില് യാത്ര പോണ കാര്യം പറഞ്ഞത്. നമ്മള് ഇപ്പോ ഏതാണ്, ശ്രീരംഗം, കുംഭകോണം, പിന്നെ വന്നിട്ട് രാമേശ്വരം, മധുര, 4 സ്ഥലങ്ങള്, 40 ക്ഷേത്രങ്ങളാണ് പോകുന്നത്. എന്നാണ്? ജനുവരി 19 ആയിരുന്നു ഡേറ്റ്. ഇപ്പോ 2 ആഴ്ചക്ക് പോസ്റ്റ്പോൺ ചെയ്യാനായിട്ട് തീരുമാനിക്കുകയാണ്. കാരണം ടിക്കറ്റിന് പ്രോബ്ലം വരുന്നുണ്ട്. അതുകൊണ്ട് 15,000 രൂപ താമസിക്കാനും പിന്നെ ഭക്ഷണത്തിനും പിന്നെ അവിടെ നിന്നുള്ള വണ്ടിയുടെ ഒക്കെ വരുന്നത്. അങ്ങനെ പിന്നെ നമ്മൾ ടിക്കറ്റ് നമ്മൾ സെപ്പറേറ്റ് എടുക്കണം. പോകാൻ ആരെങ്കിലും ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് ഇടാം, അപ്പൊ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഹരേ കൃഷ്ണ. ഹരേ 15,000 രൂപ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. പിന്നെ കയറാൻ ആർക്കെങ്കിലും പ്രോബ്ലം ഉണ്ടായോ? ആരും മെസ്സേജ് ഇട്ടല്ലോ, ക്ലാസ്സിൽ കയറാൻ സാധിക്കുന്നില്ല. ഹരേ കൃഷ്ണ. നെറ്റ് പ്രോബ്ലം ഉണ്ടോ? സുനിൽ കയറാൻ പ്രശ്നം വന്നോ ആർക്കെങ്കിലും? ഇല്ല അല്ലേ? നെറ്റ് പ്രോബ്ലം മാതാജി. നെറ്റ് പ്രോബ്ലം ഉണ്ട്, പക്ഷെ എന്നാലും കേൾക്കുന്നുണ്ട്. ഇവിടെ ഒട്ടും കേൾക്കുന്നില്ല മാതാജി. എന്റെ പ്രശ്നമുണ്ടോ? ഇപ്പൊ ഓക്കെ ആണോ? ഓക്കെ, ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ക്ലിയർ ആവുണ്ടോ നോക്കൂട്ടാ. ആരത് മാതാജി? സവിത മാതാജി മെസ്സേജ് ഇട്ടിരിക്കുന്ന കയറാൻ പറ്റുന്നില്ല, അറിയില്ല. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്കിന്ന് 8ാമത്തെ അധ്യായം പരമപദപ്രാപ്തി, അധ്യായം 8 പരമപദപ്രാപ്തിയാണ് നമ്മൾ ഇന്ന് എടുക്കുന്നത്. അതിനു മുന്നേ നമ്മൾ 7ാമത്തെ അധ്യായത്തിൽ എന്താ പഠിച്ചത്? 7ാമത്തെ അധ്യായത്തിൽ നമ്മൾ എന്തൊക്കെ പഠിച്ചത് ഇന്നലെ? സുഹൃത്തുക്കളിൽ ഭഗവാൻ അത്യന്തം പ്രിയപ്പെട്ടവൻ. എപ്രകാരമാണ് ഒരാൾക്ക് ഗ്രഹിക്കാൻ സാധിക്കുന്നത്? കൃഷ്ണന്റെ ശാസ്ത്രം. ഭഗവാനെ ശരണം പ്രാപിക്കുന്നവർ ആരെല്ലാം? എപ്രകാരമുള്ള ഭക്തന് മാത്രമേ സമ്പൂർണ്ണ ജ്ഞാനം നേടാൻ കഴിയൂ?
ബ്രഹ്മസാക്ഷാത്കാരത്തിന്റെ ഗുരുവിനാലെ ശരണം പ്രാപിക്കുന്നവർ ആരാണ്? ആരൊക്കെ അവരെ ആരാധിക്കുന്നു, എങ്ങനെയുള്ളവരെ ആരാധിക്കുന്നു? 235 പറയുന്നത് ശരിയാണ്. 7ാമത്തെ അധ്യായത്തിലെ വിഷയം എന്താണ്? അത് പഠിച്ചു. എന്താണ് വിഷയം? ഒരാൾക്ക് എങ്ങനെ തികച്ചും കൃഷ്ണാവബോധവാനാകണമെന്നതാണ് 7ാമത്തെ അധ്യായത്തിന്റെ വിഷയം. അതെ, കൃഷ്ണാവബോധവാൻ ആവണത് എങ്ങനെയാണെന്ന് പഠിച്ചോ? അധ്യായത്തിന്റെ വിഷയം നമ്മൾ പഠിച്ചോ? എന്താണ് നമ്മളത് എങ്ങനെ ആകണം എന്നുള്ളത് നമുക്ക് മനസ്സിലായോ? മനസ്സിലായി. ശ്രമിക്കാൻ തുടങ്ങിയോ ആകാൻ വേണ്ടിട്ട്? ഇന്ന് ഭാഗവതത്തിന്റെ ക്ലാസ്സിൽ കയറി രാവിലെ. നാമം ജപിക്കുക എന്നുള്ളതാണ്. പിന്നെ ഇന്ന് നാല് മാല ജപിച്ച്. കണ്ടോ? ഇന്നത്തെ 7ാമത്തെ അധ്യായത്തിൽ എങ്ങനെ കൃഷ്ണാവബോധവാനാകാന്ന് കേട്ടപ്പോഴേക്കും മാറ്റം വന്നത് കണ്ടോ? ഭാഗവതം ക്ലാസ്സിൽ കയറി 4 മാല ജപിക്കാൻ തുടങ്ങി. അതൊക്കെയാണ് നമ്മൾ ഭഗവാൻ പറഞ്ഞ പോലെ ഭഗവത്ഗീത നമ്മൾ പഠിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഭഗവത്ഗീത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലൈഫ് മാനിലാണ്. മാതാജി, ആ മാലജപത്തിന് തൊട്ട് മുമ്പുള്ള ആ സ്തുതി ഒന്ന് പറഞ്ഞു തരണേ. ഞാൻ ഇതുവരെയും മനസ്സിൽ കണ്ട് അങ്ങ് ചൊല്ലിയതേ ഉള്ളൂ, അല്ലാതെ എനിക്കത് ചൊല്ലാൻ അറിയത്തില്ല. ഗ്രൂപ്പിലിട്ടിട്ടുണ്ടോ മാതാജി? മാതാജി ഫസ്റ്റ് മുത്ത് വെച്ച് നമ്മള് പ്രാർത്ഥിക്കത്തില്ലേ, ജപിക്കത്തില്ലേ? അത് അപ്പോൾ ചെല്ലുന്ന സ്തുതി, അതാ ഞാൻ ചോദിച്ചത്. ശരി കൃഷ്ണ, അതാണ് അത് ഓക്കെ. അപ്പൊ അത് നമ്മളെ ഭഗവത്ഗീതയിലുണ്ടല്ലോ. നോക്കട്ടെ പറയത്. അപ്പൊ നമ്മൾ ചോദിച്ചത് എന്താണ്? 7ാമത്തെ അധ്യായത്തിൽ നമ്മൾ എങ്ങനെയാണ് ഒരാൾ കൃഷ്ണാവബോധവാനാകാന്നുള്ളത് നമുക്ക് മനസ്സിലായി. നമ്മളത് പ്രയോഗത്തിൽ കൊണ്ടുവരാനായിട്ട് തുടങ്ങി. അപ്പൊ ഇന്ന് തൊട്ട് എല്ലാവരും നാമജപം തുടങ്ങി. പിന്നെ ഭാഗവതം ക്ലാസ്സിൽ കയറാൻ തുടങ്ങി അല്ലെ? ഭാഗവതം ക്ലാസ്സിൽ നിന്ന് കയറിയിട്ട് ഇഷ്ടമായോ എല്ലാവർക്കും? കേറിയവർക്കൊക്കെ ഇഷ്ടമായോ? കുറെ പേര് മെസ്സേജ് തോന്നി മാതാജി. നമുക്ക് ഒരു കണ്ടിന്യൂഷൻ ഇല്ലാത്തത് കൊണ്ട് നമുക്ക് അറിയാൻ വയ്യ. PDF ശ്ലോകവും ഒന്ന് ഇട്ട് തരണേ മാതാജി. ശ്ലോകം ഇട്ടിട്ടുണ്ട്, പിന്നെ അതിന്റെ സമ്മറി പ്ലേലിസ്റ്റ് അയച്ചു പറഞ്ഞവർക്ക് മുഴുവനും പ്ലേലിസ്റ്റ് അയച്ചു തന്നിട്ടുണ്ടല്ലോ ഇന്ന്. അത് അതിന്റെ മാതാജി, അത് പിന്നെ അതിന്റെ ശ്ലോകം അല്ലേ അയച്ചത്? ഇന്ന് എനിക്ക് മുഴുവനും പ്ലേലിസ്റ്റ് അയച്ചിട്ടുണ്ട്. അഞ്ജന മാതാജിക്ക് മെസ്സേജ് ഇട്ടവർക്ക് മുഴുവനും മാതാജി അയച്ചിട്ടുണ്ട്. അപ്പൊ അത് ക്ലാസിന്റെ റെക്കോർഡ് അതിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് 4 അധ്യായത്തിന്റെ സമ്മറി അതിൽ നിന്ന് തന്നെ കിട്ടും. അപ്പൊ ക്ലാസിന്റെ കണ്ടിന്യൂഷന്റെ പ്രോഗ്രാം അവിടെ വരുന്നില്ല ആർക്കും. നാളെ തൊട്ട് ശരിക്കും ക്ലാസ്സിൽ ഇരുന്ന് കഴിഞ്ഞാൽ ബാക്കിയുള്ളതും കിട്ടും നമുക്ക്. നല്ല ക്ലാസ് അല്ലേ? ഭാഗവതം കേൾക്കുമ്പോ നമുക്ക് മാതാജി, അപ്പൊ ഭാഗവതത്തിലെ ശ്ലോകങ്ങൾ ചെല്ലൂലേ? അതിനുള്ള ഭാഗ്യം കിട്ടിയല്ലോ. എല്ലാവരും ഭാഗവതം ക്ലാസ്സിൽ കയറണം. എല്ലാവരും രാവിലെ അരമണിക്കൂറത്തെ ക്ലാസ് നമ്മൾ അറ്റൻഡ് ചെയ്യണം. എല്ലാവരും സ്ഥിരമായിട്ട് കയറി കഴിഞ്ഞാൽ നമ്മൾ ആ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യാം. നിങ്ങളെ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടല്ലോ, അതിലേക്ക് ആഡ് ചെയ്യാം. കാരണം സ്ഥിരാവോന്ന് ആദ്യം നോക്കിയിട്ട് വേണം ഗ്രൂപ്പിൽ ആഡ് ചെയ്യാനായിട്ട്. അല്ലാണ്ട് അഡ്മിഷൻ കൊടുക്കൂല നമ്മള് ഗ്രൂപ്പിലേക്ക്. ഗ്രൂപ്പിലേക്ക് അഡ്മിഷനുള്ള ഇന്റർവ്യൂ ആണ് ക്ലാസ്സിൽ സ്ഥിരമായിട്ട് കയറുണ്ടോ നോക്കും. അങ്ങനെയുള്ളവർക്ക് മാത്രമേ ഗ്രൂപ്പിൽ അഡ്മിഷൻ ഉള്ളൂ. അത് എത്ര മണിക്കാണ് മാതാജി? 5:30. ക്ലാസ്സിന് വരാൻ മടിയുള്ളവരുണ്ടെങ്കിൽ അവരെ റിമൂവ് ചെയ്യും അല്ലേ? അതെ, അത് ചെയ്യും. അത് കാണുന്നില്ലേ റിമൂവ് ചെയ്യുന്നത്? ഞാനിന്ന് കേറിണ്ടായിരുന്നു. ഞാനിന്ന് 8 മണി വരെ കേട്ടിരുന്നു. 5:45 ആ ക്ലാസ്സിൽ കയറാത്തവരെ ഗ്രൂപ്പിൽ നിന്ന്, ആ ഗ്രൂപ്പിലുള്ളവർ മുഴുവനും ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നവരാ. അതുകൊണ്ടാണ് അതിലിരിക്കുന്നത്. അല്ലാത്തവരെ മുഴുവൻ അതിൽ നിന്ന് മാറ്റും. നമ്മൾ ഫോൺ വിളിച്ച് വരാത്തവരെ മാറ്റി റിമൂവ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ എല്ലാവരും ക്ലാസ്സിൽ കയറണം. ഭാഗവതം ക്ലാസ്സിൽ നമ്മളെ ലിങ്ക് തന്നെയാണ്. ഭാഗവതം ക്ലാസ്സിൽ കയറാം. നാളെ 5ാമത്തെ അധ്യായത്തിന്റെ ബാക്കി സമ്മറി നമ്മൾ പറഞ്ഞ മറ്റന്നാൾ തൊട്ടിട്ട് 6ാമത്തെ അധ്യായം തുടങ്ങും. അപ്പൊ ബാക്കി 4 അധ്യായം സമ്മറി ക്ലാസ് നോക്കിയാലും ഞാൻ കേട്ടില്ല പറഞ്ഞത്. സമ്മറി ക്ലാസ് നോക്കിക്കഴിഞ്ഞാൽ 4 അധ്യായത്തിന്റെ കിട്ടുകയും ചെയ്യും. ബാക്കിയുള്ള നമുക്ക് കണ്ടിന്യൂ ചെയ്ത് പോകാനും പറ്റും. എല്ലാവരും കയറാം. അപ്പൊ നമ്മള്
കണ്ടിന്യൂഷൻ കിട്ടില്ല എന്നുള്ള പ്രോബ്ലം അവിടെ തീർന്നില്ല അവരുടെ. കേട്ടല്ലോ? സമ്മറി എല്ലാവർക്കും കിട്ടുന്നത്. ഇനി ആരെങ്കിലും പ്ലേ ലിസ്റ്റ് കിട്ടാത്തുണ്ടെങ്കിൽ മെസ്സേജ് അയച്ചുതരാം. പ്ലേ ലിസ്റ്റ് കിട്ടാത്തവർക്ക് അപ്പൊ അതിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു അത്യാവശ്യത്തിന്റെ സമ്മറി എന്ന് പറഞ്ഞതിൽ എഴുതിയിട്ടുണ്ടാവും. നോക്കിയാൽ നിങ്ങൾക്ക് കിട്ടും. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. 7ാമത്തെ അധ്യായം. ആരോ മൈക്ക് ഡിസ്റ്റർബ് ഉണ്ടല്ലോ. മാതാജി വരുന്നുമ്പേ ഈ സൗണ്ട് കേൾക്കുന്നു. എന്റെ അല്ല അതിപ്പോ നിന്നു. ആരുടെ ഒരു ഡിസ്റ്റർബ് വന്നു എനിക്ക്. ഇപ്പൊ നിന്നു. ഇങ്ങനെ എല്ലാവരും ഓണാക്കി വെച്ചോണ്ടായിരിക്കും. അപ്പൊ നമ്മൾ 7ാമത്തെ അധ്യായം നമ്മൾ കഴിഞ്ഞു. ഇനി 8ാമത്തെ അധ്യായത്തിലേക്ക് പോകാണ്. 7ാമത്തെ അധ്യായം നമുക്ക് മനസ്സിലായി എങ്ങനെയാണ് ഒരാൾ കൃഷ്ണബോധവാനാകാന്നുള്ളതാണ് അല്ലെ. നമ്മൾ എന്തൊക്കെ ചെയ്യണം? ഭഗവാന്റെ നാമം ജപിക്കുക, ഭാഗവതം കേൾക്കുക, പിന്നെന്ത് ചെയ്യണം? ഭക്തന്മാരുമായിട്ടുള്ള ഒരു സത്സംഗമൊക്കെ ഉണ്ടാവണം നമുക്ക്. അത് നമുക്കിവിടെ നടക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് എന്താണ്? പിന്നെ അതുപോലെ തന്നെ ഭഗവാനെ കുറിച്ച് കേൾക്കുക. ഭഗവാനെ കുറിച്ച് എത്രയേ കേട്ടാലും, നമ്മളൊന്ന് ക്ലാസ്സിൽ പറഞ്ഞില്ലേ, ഭഗവാനെ കുറിച്ച് എത്രയേ കേൾക്കുമ്പോ അത്രയും നമുക്ക് പരിവർത്തനം വന്നുകൊണ്ടേയിരിക്കും. അപ്പൊ അതുകൊണ്ട് അരമണിക്കൂർ നമ്മൾ ക്ലാസ് കേൾക്കുക, ഭാഗവതം ക്ലാസ് കേൾക്കാനായിട്ട് എല്ലാവരും ശ്രമിക്കുക. നമുക്ക് നാളെ ഇപ്പൊ നാരദ മഹർഷിയുടെ പൂർവ്വജന്മത്തിന്റെ പറയുമ്പോൾ നമുക്കത് മനസ്സിലാവും. എല്ലാവരും നാളെ കയറാൻ നോക്കാം. നമുക്കതില് പറയുന്നുണ്ട് ഇത് കേൾക്കുന്നതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. അപ്പൊ നമുക്ക് 8ാമത്തെ അധ്യായം പരമപദ പ്രാപ്തി അതാണെന്ന് പഠിക്കുന്നത്. 8ാമത്തെ അധ്യായം. ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. പരമപദ പ്രാപ്തി, പരമപദം പ്രാപിക്കുക. പരമപദം എന്ന് വെച്ചാൽ എന്താണ്? പരമമായ പദം ആരുടെയാണ്? പരമപദം ഭഗവാന്റെ. പരമ അല്ലെ. അർജുനൻ ചോദിക്കുകയാണ്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച. ഞാൻ ഓഫ് ചെയ്യട്ടെ വീഡിയോ? പ്രോബ്ലം ഉണ്ടോ നിങ്ങൾക്ക്? നെറ്റ് ചെറുതായിട്ട് പ്രശ്നമുണ്ട്. ഇല്ല സൗണ്ട് ക്ലിയർ ഇല്ല മാതാജി. ഞാൻ ഇപ്പൊ ക്ലിയർ ആണോ? നെറ്റിന് പ്രോബ്ലം ഉണ്ടെന്ന്. നെറ്റ് ഇപ്പൊ ഓക്കെ ആണോ? എന്തായാലും ഇത് പകുതി എടുക്കാൻ പറ്റില്ല. ഒരു 10 ശ്ലോകമെങ്കിലും എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നിർത്തണം. അങ്ങനെയാണെങ്കിൽ തന്നെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറയണം കേട്ടാ. അർജുന ഉവാച. കിം തത് ബ്രഹ്മ കിമസ്യാത്മം കിം കർമ്മ പുരുഷോത്തമ അധിഭൂതം ച കിം പ്രോക്ത അതിദൈവം കിമുച്യത്തെ. അർജുനൻ ചോദിച്ചു, ഹേ പുരുഷോത്തമ, എന്താണ് ബ്രഹ്മം? ആത്മാവെന്നാൽ എന്ത്? ഫലോദിഷ്ട കർമ്മം എന്നാൽ എന്ത്? ഭൗതിക പ്രപഞ്ചമെന്നും ദേവന്മാരെന്നും പറയപ്പെടുന്നത് എന്താണ്? അർജുനൻ ചോദിക്കാണ് ഭഗവാനോട്, ഹേ പുരുഷോത്തമ എന്നാ പറയുന്നത്. ബ്രഹ്മം എന്നാൽ എന്ത്? ആത്മാവെന്നാൽ എന്ത്? ഫലോദിഷ്ട കർമ്മം എന്നാൽ എന്ത്? ഭൗതിക പ്രപഞ്ചമെന്നും ദേവന്മാരെന്നും പറയപ്പെടുന്നത് എന്താണ്? അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നതാണല്ലേ. ബ്രഹ്മം എന്ത്? ആത്മാവെന്ത്? ഫലോദിഷ്ട കർമ്മം എന്ത്? ഭൗതിക പ്രപഞ്ചമെന്നും ദേവന്മാരെന്നും പറയപ്പെടുന്നത് എന്താണെന്ന് അർജുനൻ ഭഗവാനോട് ചോദിക്കുകയാണ്. എന്താണ് ബ്രഹ്മം എന്ന് തുടങ്ങിയ അർജുനന്റെ പ്രശ്നങ്ങൾക്ക് ഭഗവാൻ ഉത്തരമരുളുന്നു. അപ്പൊ എന്താണ് ബ്രഹ്മം എന്നതിന് അർജുനന് ഭഗവാൻ ഉത്തരം കൊടുക്കാണ്. ഈ അധ്യായത്തിൽ എന്താണ് ബ്രഹ്മം എന്ന് തുടങ്ങിയ അർജുനന്റെ പ്രശ്നങ്ങൾക്ക് ഭഗവാൻ ഉത്തരമേകുന്നു. കാമ്യകർമ്മം, ഭക്തിപൂർവമായ സേവനം, യോഗ തത്വങ്ങൾ, തനിമയാർന്ന ഭഗവത് സേവനം എന്നിവയെ കുറിച്ച് അദ്ദേഹം പ്രതിപാദിക്കുന്നുണ്ട്. അർജുനൻ ഭഗവാനെ പുരുഷോത്തമൻ എന്നാണ് സംബോധന ചെയ്യുന്നത്. താൻ ചോദിക്കുന്നത് കേവലം ഒരു സുഹൃത്തിനോടല്ല, സുനിശ്ചിതമായ ഒരു ഉത്തരം നൽകാൻ പരമാധികാരമുള്ള മഹാപുരുഷനോടാണെന്ന് വ്യഞ്ചിപ്പിക്കുന്നു. അപ്പൊ ഇവിടെ അർജുനൻ ഭഗവാനോട് ചോദിക്കുകയാണ്, ബ്രഹ്മം എന്നാൽ എന്ത് എന്ന് ചോദിക്കുകയാണ് അല്ലെ. ബ്രഹ്മം എന്താണ്? പിന്നെന്താണ്? ആത്മാവ് എന്താണ്? ഫലോദിഷ്ട കർമ്മം എന്താണ്? ഭൗതിക പ്രപഞ്ചമെന്നും ദേവന്മാരെന്നും പറയപ്പെടുന്നത് എന്താണ്? അപ്പൊ അർജുൻ ആരോടാ ചോദിക്കുന്നത്? പരമപുരുഷോത്തമനായിട്ടുള്ള ഭഗവാനോട്. അതായത് ഭഗവാനെ ഇവിടെ പരമപുരുഷോത്തമൻ എന്നാ പറഞ്ഞല്ലേ, പുരുഷോത്തമൻ എന്നാണ് പറഞ്ഞത്. കേവലം സുഹൃത്തിനോടല്ല ചോദിക്കുന്നത്, ആധികാരികമായിട്ട് ഉത്തരം നൽകാൻ കഴിവുള്ള പരമാധികാരമുള്ള മഹാപുരുഷനോടാണ് അർജുനൻ തന്റെ സംശയം ചോദിക്കുന്നത്. അധിയജ്ഞ കഥം ഗോത്ര ദേഹേസ്മിൻ സൂതന പ്രയാണകാലേ ച കഥം ജ്ഞേയോസി നിയതാത്മഭിഃ. മധുസൂദന, ആരാണ് യജ്ഞദേവത? ഈ ശരീരത്തിൽ അദ്ദേഹം എങ്ങനെ കുടികൊള്ളുന്നു? ഭക്തിയുടെ സേവന നിരതരായവർക്ക് മരണവേളയിൽ അങ്ങയെ എങ്ങനെ
അറിയാൻ കഴിയും? അപ്പൊ മധുസൂദന, അർജുനൻ വിളിക്കുകയാണ് ഭഗവാനെ. മധുസൂദന എന്ന് പറഞ്ഞ എന്താണ്? മധു എന്ന സൂദന എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കില് അർജുനന്റെ സംശയങ്ങൾ എങ്ങനെയാണ്? ഒരു അസുരനെ പോലെയാണ് സംശയങ്ങള്. അപ്പൊ എങ്ങനെയാണോ മധു എന്ന രാക്ഷസനെ ഭഗവാൻ വധിച്ചത്, അതേപോലെ തന്റെ സംശയങ്ങളെ കൃഷ്ണൻ നശിപ്പിക്കണം എന്നാണ് ആര് ചിന്തിക്കുന്നത്? അർജുനൻ അർത്ഥാക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടെ മധുസൂദന എന്ന് പറയുന്നത്. ആരാണ്? യജ്ഞദേവത. ഈ ശരീരത്തിൽ അദ്ദേഹം എങ്ങനെയാണ് കുടികൊള്ളുന്നത്? ഭക്തിരസേവന നിരതരായവർക്ക് മരണവേളയിൽ അങ്ങയെ എങ്ങനെ അറിയാൻ കഴിയും? അപ്പൊ ഭക്തിരസേവനം ചെയ്യുന്നവർക്ക് മരണവേളയില് ഭഗവാനെ എങ്ങനെയാണ് അറിയാൻ സാധിക്കുക എന്നാണ് അർജുനൻ ഇവിടെ ഭഗവാനോട് ചോദിക്കുന്നത്. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? ശ്രീ ഭഗവാനുവാച അക്ഷരം ബ്രഹ്മ പരമം സ്വഭാവോധ്യാത്മമുച്യത്തെ ഭൂതഭാവാത് ഭവകരോ വിസർഗ കർമ്മ സംചിതഃ. ഭഗവാൻ പറഞ്ഞു, അവിനാശിയും അതീന്ദ്രിയനുമായ ആത്മാവാണ് ബ്രഹ്മം. ബ്രഹ്മം എന്ന് പറയുന്നത് അവിനാശിയും അതീന്ദ്രിയനുമായിട്ടുള്ള ആത്മാവിനെയാണ് ബ്രഹ്മം എന്ന് പറയുന്നത്. ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതി അധ്യാത്മം എന്ന് പറയപ്പെടുന്നു. ജീവാത്മാക്കളുടെ ഭൗതിക ശരീരത്തിന്റെ വികാസത്തിന് വേണ്ടുന്ന പ്രവർത്തനങ്ങളാണ് കാമ്യകർമ്മങ്ങൾ. ഇപ്പൊ ജീവാത്മാക്കള് ഭൗതിക ശരീരത്തിന്റെ വികാസത്തിന്, അല്ലെങ്കിൽ ജീവാത്മാവ് ആ ശരീരം നിലനിർത്താൻ വേണ്ടി ചെയ്യുന്ന പ്രവർത്തനങ്ങളെ കാമ്യകർമ്മങ്ങൾ എന്ന് പറയുന്നു. അപ്പൊ 3 കാര്യം പറഞ്ഞു. ബ്രഹ്മം എന്ന് പറയുന്നത് ആത്മാവിനെ, ഒരിക്കലും നശിക്കാത്ത അതീന്ദ്രിയനായിട്ടുള്ള ആത്മാവിനെയാണ് ബ്രഹ്മം എന്ന് പറയുന്നത്. ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതിയെ അധ്യാത്മം എന്ന് പറയും. ജീവാത്മാക്കളുടെ ഭൗതിക ശരീരത്തിന്റെ വികാസത്തിന് ചെയ്യുന്ന പ്രവർത്തനങ്ങള്, അതല്ലെങ്കിൽ ജീവാത്മാക്കള് ആ ശരീരം നിലനിർത്താൻ വേണ്ടി ചെയ്യുന്ന പ്രവൃത്തികളെയാണ് എന്ന് പറയുന്നത് കാമ്യകർമ്മങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ബ്രഹ്മം ജീവാത്മാവിനെയും പരബ്രഹ്മം പരമാത്മാവിനെയും സൂചിപ്പിക്കുന്നു. അപ്പൊ ബ്രഹ്മം എന്തിനെ സൂചിപ്പിക്കുന്നു? ജീവാത്മാവിനെ സൂചിപ്പിക്കുന്നു. പരബ്രഹ്മം പരമാത്മാവിനെ സൂചിപ്പിക്കുന്നു. ജീവാത്മാവിന്റെ മൂലസ്വരൂപം ഭൗതിക ബോധം ഉൾക്കൊള്ളുമ്പോൾ ഭൗതിക വസ്തുക്കളെ കൈയാളാനുള്ള ശ്രമമാണ് കൃഷ്ണാവ കൈയാളാനുള്ള ശ്രമമാണ്. എന്നാൽ കൃഷ്ണാവബോധത്തിലാകട്ടെ ഭഗവത് സേവനത്തിലാണ്. ജീവാത്മാവിനെ ഭഗവാൻ തടസ്ഥ ശക്തി എന്ന് പറയുന്നു. മനുഷ്യൻ ചിലപ്പോൾ യജ്ഞങ്ങൾ അനുഷ്ഠിക്കുകയും പുണ്യം തീരുമ്പോൾ മനുഷ്യരൂപേണ ഭൂമിയിൽ വന്ന് പിറക്കുകയും ചെയ്യുന്ന പ്രക്രിയയാണ് കർമ്മം. യജ്ഞം കൊണ്ട് നേടിയ പുണ്യം ക്രമേണ അവസാനിക്കുമ്പോൾ ആ ജീവാത്മാക്കൾ വർഷബിന്ദുക്കളിലൂടെ ഭൂമിയിലേക്ക് തിരിച്ചു വരുന്നു. പിന്നീട് ധാന്യങ്ങളായി മുളയ്ക്കുകയും ആ ധാന്യങ്ങൾ ഭക്ഷിക്കുന്ന മനുഷ്യനിൽ ശുക്ലമായി തീർന്ന് സ്ത്രീ ഗർഭത്തിലൂടെ ഉൾക്കുകയും ചെയ്യുന്നു. കൃഷ്ണാവബോധം ഉദിച്ചവൻ ഇത്തരം യജ്ഞങ്ങൾ ചെയ്യാറില്ല. അയാൾ കൃഷ്ണാവബോധത്തെ മാത്രം ലക്ഷ്യമാക്കുന്നു. അങ്ങനെ ഭഗവത് ധാമത്തിലേക്ക് തിരിച്ചെത്തുന്നു. മാതാജി ഇത്തിരി സ്പീഡ് കുറച്ച് പറയണം മാതാജി. ഓക്കെ. ഹരേ കൃഷ്ണ. ഭഗവത് അംശമായ ജീവാത്മാവ് ഭൗതിക ലോകത്തിൽ വീണു പോയേക്കാം, എന്നാൽ പരമപുരുഷന് ഒരിക്കലും പതനമില്ല. അപ്പൊ അവിടെ ജീവാത്മാവിനെ ബ്രഹ്മമെന്നും പരമാത്മാവിനെ പരമ ദിവ്യോത്തമ പുരുഷനെന്നും സൂചിപ്പിക്കുന്നു. അപ്പൊ ജീവാത്മാവ് മൂലസ്വരൂപം ഭൗതിക ബോധത്തിൽ ഇരിക്കുന്ന ജീവാത്മാവ്, ഇതിന്റെ പ്രത്യേകത എന്താണ്? ഭൗതിക വസ്തുക്കൾ കൈയാളാനുള്ള ശ്രമമാണ് അവിടെ നടക്കുക. അതായത് നമ്മുടെ ശാരീരിക ബോധത്തിൽ ഇരിക്കുകയാണ്, അല്ലെങ്കിൽ ഭൗതിക ബോധമാണ് നമ്മളിൽ ഉള്ളതെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാ? ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ നടപ്പാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രമിക്കുന്നത്. നേരെ മറിച്ച് നമ്മൾ കൃഷ്ണാവബോധത്തിലാണെങ്കിലോ കൃഷ്ണന്റെ സേവനം ചെയ്യാനായിട്ട്, കൃഷ്ണാവബോധത്തിലാണെങ്കിൽ ഭഗവത് സേവനത്തിനാണ് നമ്മൾ ശ്രമിക്കുന്നത്. ശാരീരിക ബോധത്തിലാണെങ്കിൽ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കും. നമ്മുടെ കൃഷ്ണാവബോധത്തിലാണെങ്കിൽ ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കും. അപ്പൊ നമ്മൾ കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തിയും ഭൗതിക ബോധത്തിലുള്ള വ്യക്തിയും തമ്മിലുള്ള വ്യത്യാസമാണത്. ഭൗതിക ബോധത്തിലുള്ള ഒരു വ്യക്തി തന്റെ സ്വന്തം ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാനായിട്ട് ഭൗതിക വസ്തുക്കളെ കൈയാളാൻ ശ്രമിക്കും. കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തി ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കും, ഭഗവാന്റെ സേവനത്തിന് ശ്രമിക്കും. ഇപ്പൊ ഓക്കെയാണോ സ്പീഡ്? കുഴപ്പമില്ല. ഭഗവാന്റെ തടസ്ഥ ശക്തിയായിട്ടാണ് ആരെ പറയുന്നത്? ജീവാത്മാവിനെ പറയുന്നത്. ആ ജീവാത്മാവ് എന്താ സംഭവിക്കുന്നത്? യജ്ഞങ്ങൾ അനുഷ്ഠിക്കും. ആ യജ്ഞങ്ങൾ അനുഷ്ഠിച്ച് പുണ്യം തീരുമ്പോ എന്ത് സംഭവിക്കും? മനുഷ്യരൂപേണ ഭൂമിയിൽ വന്ന് പിറക്കേണ്ടതായിട്ട് വരും. ഈ പ്രക്രിയയാണ് നമ്മൾ എന്ത് പറയുന്നത്? കർമ്മം എന്ന് പറയുന്നത്. നമ്മൾ ചെയ്യുന്ന കർമ്മത്തിനനുസരിച്ചാണ്, നമ്മൾ പറയാറുണ്ട് അല്ലെ, കർമ്മത്തിനനുസരിച്ചാണ് നമുക്ക് എന്ത് സംഭവിക്കുന്നത്? നമ്മൾ ഈ ഭൗതിക ലോകത്തില് ഭൂലോകത്തിൽ വന്ന് ജന്മം എടുക്കുന്നെന്ന് പറഞ്ഞു. ആ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ട് യജ്ഞങ്ങൾ അനുഷ്ഠിച്ച് ആ പുണ്യങ്ങൾ തീരുമ്പോ വീണ്ടും നമ്മൾ എന്ത് ചെയ്യും? മനുഷ്യനായിട്ട് ഭൂമിയിൽ വന്ന് പിറക്കേണ്ടി വരും. ആ പിറക്കുന്ന പ്രക്രിയ എങ്ങനെയാണെന്നാണ് അടുത്ത പോയിന്റ് പറയുന്നത്. എന്താണ്? യജ്ഞം ചെയ്യുമ്പോ, നമ്മൾ യജ്ഞം ചെയ്യുമ്പോ
യജ്ഞങ്ങൾ ചെയ്യുമ്പോ എന്താണ്, ആ നേടിയ പുണ്യം ക്രമേണ അവസാനിപ്പിക്കുമ്പോ ആ യജ്ഞങ്ങൾ ചെയ്യുമ്പോ നമുക്കറിയാം എന്ത് സംഭവിക്കും, മഴ ലഭിക്കും. ജീവാത്മാക്കള് വർഷബിന്ദുക്കളായി ഭൂമിയിലേക്ക് തിരിച്ചു വരുന്നു, നമുക്ക് മഴ ലഭിക്കും. ആ മഴ പെയ്യുമ്പോ എന്താണ്, ധാന്യങ്ങൾ മുളച്ച് ആ ധാന്യങ്ങളിൽ ഭക്ഷിക്കുന്ന മനുഷ്യനില് ശുക്ലമായി തീർന്ന് സ്ത്രീ ഗർഭത്തിലൂടെയാണ് എന്ത് വരുന്നത്, ജീവാത്മാക്കള് ഈ ഭൗതിക ലോകത്ത് ഭൂമിയിലേക്ക് വരുന്നത്. അപ്പൊ കൃഷ്ണാവബോധം ഉദിച്ചവൻ ഇത്തരം യജ്ഞങ്ങൾ ചെയ്യാറില്ല. കാരണം അയാൾ കൃഷ്ണാവബോധത്തെ മാത്രം ലക്ഷ്യമാക്കുന്നു. അങ്ങനെ ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചെത്താൻ തയ്യാറെടുക്കുന്നു. അപ്പൊ കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തി ഒരിക്കലും എന്ത് ചെയ്യുന്നില്ല, ഇത്തരത്തിലുള്ള യജ്ഞങ്ങൾ ചെയ്യുന്നില്ല. കാരണം അയാൾ എന്തുമാത്രം നോക്കുന്നത്, കൃഷ്ണാവബോധത്തെ മാത്രമാണ് ലക്ഷ്യമാക്കുന്നത്. അങ്ങനെ ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചെത്താനായിട്ട് തയ്യാറാകും. പക്ഷെ പിന്നെന്താ പറഞ്ഞ, ഭഗവാന്റെ അംശമായിട്ടുള്ള ജീവാത്മാവ് ഭൗതിക ലോകത്തിൽ വീണുപോയേക്കാം. പക്ഷെ എന്താണ്, പരമപുരുഷന് ഒരിക്കലും പതനം സംഭവിക്കില്ല. അപ്പൊ ജീവാത്മാവ് ചിലപ്പോ ഭൗതിക ലോകത്തിൽ വീഴാം, പക്ഷെ പരമാത്മാവിന് എന്ത് സംഭവിക്കുന്നില്ല, ഒരിക്കലും പതനം സംഭവിക്കില്ല. അതിഭൂതം ക്ഷരോഭാവ പുരുഷാധി ദൈവതം അതിയജ്ഞോഹമേവാത്ര ദേഹേ ദേഹാഭൃതാം വര. ഹേ ശരീരം കൊണ്ടവരിൽ ശ്രേഷ്ഠനായവനെ, എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതിക പ്രകൃതിയാണ് അതിഭൂതം. അതിഭൂതം എന്ന് പറയുന്നത് എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതിക പ്രകൃതിയെ അതിഭൂതം എന്ന് പറയുന്നു. സൂര്യനും ചന്ദ്രനും ദേവന്മാരും എല്ലാം ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപം അതിദൈവം എന്ന് പറയുന്നു. അപ്പൊ സൂര്യനും ചന്ദ്രനും ദേവന്മാരും എല്ലാം ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപത്തെയാണ് അതിദൈവം എന്ന് പറയുന്നത്. സകല ശരീരങ്ങളുടെയും ഹൃദയത്തിൽ വാണരുളുന്ന പരമാത്മാവായ ഭഗവാൻ അതിയജ്ഞൻ എന്നറിയപ്പെടുന്നു. അപ്പൊ യജ്ഞൻ ഭഗവാൻ ആരാണ് അതിയജ്ഞൻ എന്നറിയപ്പെടുന്നത്? എല്ലാവരുടെ ഹൃദയത്തിലും വാണരുളുന്ന പരമാത്മാവായ ഭഗവാനാണ് അതിയജ്ഞനായിട്ട് അറിയപ്പെടുന്നത്. അപ്പൊ അതിഭൂതം എന്ന് പറയുന്നത് ഭൗതിക പ്രകൃതിയാണ്. ദൈവം എന്ന് പറയുന്നത് ഭഗവാന്റെ വിശ്വരൂപമാണ്. അതിയജ്ഞൻ എന്ന് പറയുന്നത് പരമാത്മാവായ ഭഗവാൻ തന്നെയാണ്. ഭഗവാന്റെ വിശ്വരൂപം അതിദൈവമെന്നും സകല ശരീരങ്ങളുടെയും ഹൃദയത്തിൽ വാണരുളുന്ന പരമാത്മാവായ കൃഷ്ണൻ അതിയജ്ഞൻ എന്നും അറിയപ്പെടുന്നു. ശരീരം 6 അവസ്ഥകളിലൂടെ കടന്നു പോകുന്നു. എങ്ങനെയാണ്? ജനനം, വളർച്ച, സ്ഥിതി, ഉത്പാദനം, ക്ഷയം, നാശം. ഈ 6 അവസ്ഥകളിലൂടെയാണ് ശരീരം കടന്നു പോകുന്നത്. ഈ ഭൗതിക സ്വഭാവമാണ് അതിഭൂതം എന്ന് പറയുന്നത്. അപ്പൊ ഈ 6 അവസ്ഥകളിലൂടെ നമ്മുടെ ശരീരം കടന്നു പോകാണ്. ഏതൊക്കെയാണ്? ജനനം, വളർച്ച, സ്ഥിതി, ഉത്പാദനം, ക്ഷയം, നാശം. ഏവ എന്ന പ്രയോഗത്തിലൂടെ ഭഗവാൻ പരമാത്മാവ് തന്നിൽ നിന്ന് ഭിന്നനില്ലെന്ന് സ്പഷ്ടമാക്കുന്നത് ശ്രദ്ധേയമാണ്. പരമാത്മാ രൂപേണ ജീവാത്മാവിനോട് സഹവസിക്കുന്നത്. അതായത് പരമാത്മാ രൂപേണ, ശ്ലോകം നമ്പർ പരമാത്മാ രൂപേണ ജീവാത്മാവിനോട് സഹവസിക്കുന്ന ഈ ഭഗവാനാണ് ജീവന്റെ സർവകർമ്മങ്ങൾക്കും സാക്ഷിയായി വിവിധ ബോധാവസ്ഥകൾക്ക് ഉറവിടം. അപ്പൊ ഇവിടെ നിന്നാണ് പരമാത്മാവ് തന്നിൽ നിന്ന് ഭിന്നനല്ലെന്ന് സ്പഷ്ടമാക്കുന്നതാണ് എന്ത്? ഭഗവാൻ ഏവ എന്ന പ്രയോഗത്തിലൂടെ. ഭഗവാനും പരമാത്മാവും വ്യത്യാസമല്ല എന്ന് പറയാണ്. പരമാത്മാ രൂപേണ ജീവാത്മാവിനോട് സഹവസിക്കുന്ന ഭഗവാൻ ജീവന്റെ സർവകർമ്മങ്ങൾക്കും സാക്ഷിയും വിവിധ ബോധാവസ്ഥകൾക്ക് ഉറവിടം. അപ്പൊ പരമാത്മാ രൂപത്തില് ഭഗവാൻ ഇരിക്കുന്നുണ്ട് എല്ലാവരുടെ ഹൃദയത്തിലും. ആ പരമാത്മാവ് എന്താണ്? ജീവാത്മാവിന്റെ എല്ലാ കർമ്മങ്ങൾക്കും സാക്ഷിയാണ്. അന്ധകാലേച്ച മാമേവ സ്മരൻ മുക്താകളേവരം യപ്രയാതി സമദ്ഭാവം യാതി നാസ്ത്യത്ര സംശയഃ. മരണസമയത്ത് എന്നെ തന്നെ സ്മരിച്ചുകൊണ്ട് ശരീരം ത്യജിക്കുന്നവൻ എന്റെ ഭാവത്തെ ഉടൻ തന്നെ പ്രാപിക്കുമെന്നതിന് സംശയമില്ല. ഭഗവാൻ എന്താ പറയണത്? ആരാണോ എന്നെ തന്നെ സ്മരിച്ചുകൊണ്ട് ശരീരം ത്യജിക്കുന്നത് അവന് എന്റെ ഭാവത്തെ ഉടൻ തന്നെ പ്രാപിക്കുമെന്നതിന് യാതൊരു സംശയവുമില്ല. എപ്പോഴും കാരണം ഭഗവാനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ട് ശരീരം ത്യജിക്കുകയാണെങ്കിൽ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും. യം യം വാപി സ്മരൻ ഭാവം ത്യജത്യന്തേ കളേവരം തം തമേ വൈദി കൗന്ദേയ സദാ തദ്ഭാവ ഭാവിതഃ. എന്തിനെ കുറിച്ചാണോ മരണവേളയിൽ ഒരാൾ സ്മരിക്കുന്നത്, ഹേ കുന്തിപുത്ര, അയാൾ തീർച്ചയായും അതിനെ പ്രാപിക്കും. അപ്പോ എന്തിനെ കുറിച്ചാണ് ഒരാൾ എപ്പോഴും ചിന്തിക്കുന്നത്, സ്വാഭാവികമായിട്ടും അയാൾ എന്താണ് പറയുന്നത്? അതിനെ തന്നെ പ്രാപിക്കും. ഇത് നമുക്കൊരു ഉദാഹരണം നമുക്കറിയാം. ആരാണ്? ഭരത മഹാരാജാവ്. ഭരത മഹാരാജാവിന്റെ കഥ നമുക്കറിയാവുന്നതാണ്. കൃഷ്ണസ്മരണയോടെ ശരീരം ത്യജിക്കുന്നവർ അതീന്ദ്രിയമായ
ഭഗവത് പദം പോകുന്നു. മറ്റേതെങ്കിലും സ്മരണ പുലർത്തിക്കൊണ്ട് സ്മരിക്കുന്നവർ ഈ അവസ്ഥയിലെത്തുകയില്ല. കൃഷ്ണനെ നിരന്തരം സ്മരിക്കുകയും ചെയ്യുന്നവർക്ക് അന്ത്യവേളയിലും ഭഗവത് സ്മരണ ഉദിക്കും. നിരന്തരമായ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന നാമജപമാണ് മരണവേളയിൽ ഒരാളുടെ മനോഭാവത്തെ വേണ്ടുന്ന വഴിക്ക് തിരിക്കാൻ ഉതകുന്ന ഉത്തമമായ മാർഗം. ഭരത മഹാരാജാവിന് വേളയിൽ ഒരു മാൻകുട്ടിയെ കുറിച്ചായിരുന്നു വിചാരം തന്നെ വന്നു. നമുക്ക് പറഞ്ഞിട്ടില്ലേ? അപ്പൊ ഭരത മഹാരാജാവ് മാനിനെ കുട്ടിയെ കുറിച്ച് ചിന്തിച്ചപ്പോ, മരണസമയത്ത് ചിന്തിച്ചപ്പോ മാനിന്റെ ശരീരം സ്വീകരിക്കേണ്ടതായിട്ട് വരാണ് ചെയ്യുന്നത്. അപ്പൊ മരണസമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് ഭഗവാനെ കുറിച്ച് ഓർക്കാൻ നമുക്ക് സാധിക്കണം. അപ്പൊ അതിന് നിരന്തരം ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് സാധിക്കും? മരണവേളയില് നമുക്ക് ഭഗവാനെ കുറിച്ച് ഓർക്കാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ നമുക്ക് ആ സമയത്തും എന്തുണ്ടാവില്ല? ഓർമ്മ ഉണ്ടാവണമെന്നില്ല. തസ്മാത് സർവേഷു കാലേഷു മാമനുസ്മര യുക്യച മയ്യർപ്പിത മനോബുദ്ധിർ മാമേ വൈശ്യസ്യ സംശയ. അതിനാൽ അർജുന, ശ്രീകൃഷ്ണ രൂപത്തിൽ നീ എന്നെ എപ്പോഴും ഓർമ്മിക്കുക. അതോടൊപ്പം നിന്റെ നിയത കർമ്മമായ യുദ്ധം നിർവഹിക്കുകയും ചെയ്യുക. സ്വകർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചും മനോബുദ്ധികളെ നെല്ലുറപ്പിച്ചും ഇരുന്നാൽ നീ എന്നെ പ്രാപിക്കും, സംശയമില്ല. അപ്പൊ അതുകൊണ്ട് അർജുന, നീ എന്ത് ചെയ്യണം? കൃഷ്ണന്റെ രൂപത്തിൽ, ശ്രീകൃഷ്ണ രൂപത്തിലാണ് നീ എന്നെ എപ്പോഴും ഓർമ്മിക്കേണ്ടത്. അതോടൊപ്പം നീ എന്തും ചെയ്യണം? നിന്റെ ഈ നിയത കർമ്മമായിട്ടുള്ള യുദ്ധം നിർവഹിക്കുകയും വേണം. സ്വകർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചും മനോബുദ്ധികൾ എന്നിൽ ഉറപ്പിച്ചും ഇരുന്നാൽ നിനക്ക് എന്നെ പ്രാപിക്കാൻ സാധിക്കും, സംശയമില്ല. അപ്പൊ നീ എന്ത് ചെയ്യണം? നിന്റെ കർമ്മങ്ങൾ എല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ, നിന്റെ മനോബുദ്ധികളിൽ ഉറപ്പിച്ചിരുന്നു കഴിഞ്ഞാല് നിനക്ക് എന്നെ പ്രാപിക്കാൻ സാധിക്കും എന്നുള്ളതിന് യാതൊരു സംശയമില്ല എന്നിവിടെ ഭഗവാൻ ആരോട് പറയാണ്? അർജുനനോട് പറയണം. അപ്പൊ ഏത് രൂപത്തിൽ ഭഗവാൻ ഓർക്കണം എന്ന് പറഞ്ഞത്? ശ്രീകൃഷ്ണ രൂപത്തിൽ നീ എന്നെ ഓർക്കണം എപ്പോഴും. പിന്നെ കൂടെ നിന്റെ നിയത കർമ്മമായിട്ടുള്ള യുദ്ധം നിർവഹിക്കുകയും വേണം. അപ്പൊ നമ്മളോട് ഭഗവാൻ എന്താ പറയണത്? എപ്പോഴും നീ എന്ത് ചെയ്യണം? കർമ്മം, നിന്റെ നിയത കർമ്മങ്ങൾ നീ അനുഷ്ഠിക്കാൻ വേണം, ഒപ്പം തന്നെ എന്നെ ഓർക്കാൻ വേണം. അങ്ങനെയാണെങ്കിൽ നിനക്ക് എന്നെ പ്രാപിക്കാൻ സാധിക്കും, ഒരു സംശയവും വേണ്ടെന്ന് ഭഗവാൻ പറയാണ്. അർജുനനോടുള്ള ഈ ഉപദേശം ഭൗതിക കർമ്മങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാവരെ സംബന്ധിച്ചും പ്രസക്തമാണ്. തങ്ങളുടെ നിർദ്ദിഷ്ട കർമ്മം നിറവേറ്റുന്നതിൽ നിന്ന് പിന്തിരിയാൻ ആരെയും ഭഗവാൻ പ്രേരിപ്പിക്കുന്നില്ല. അപ്പൊ അർജുനനോടുള്ള ഉപദേശം അർജുനന് മാത്രമുള്ളതല്ല, എല്ലാവർക്കും കൂടിയിട്ടാണ് ഭഗവാൻ ഇത് പറയുന്നത്. കാരണം നിർദ്ദിഷ്ട കർമ്മം നിറവേറ്റുന്നതിൽ നിന്ന് പിന്തിരിയാൻ ഭഗവാൻ ആരെയും പ്രേരിപ്പിക്കുന്നില്ല. അഭ്യാസയോഗയുക്തേന ചേതസാനാന്യഗാമിന പരമം പുരുഷം ദിവ്യം യാതി പാർത്ഥാനു ചിന്തയൻ. എന്നെ പരമദിവ്യോത്തമ പുരുഷനായി ആരാണോ ധ്യാനിക്കുന്നത്? ഹരേ കൃഷ്ണ. പ്രോബ്ലം ഉണ്ടോ? എല്ലാവർക്കും പ്രോബ്ലം ഉണ്ടോ? വിക്കി കേൾക്കുന്നു. സംസാരം സംസാരം വിട്ട് കേൾക്കുന്നു. സൗണ്ട് മുറിഞ്ഞു പോകുന്നു. ഒരു കാര്യം ചെയ്യാം, നമുക്കെന്നാ നിർത്താം ക്ലാസ്. എന്നാ ഞാൻ 10 വരെ ആക്കിയിട്ട് നിർത്തട്ടെ, എന്നിട്ട് നാളെ നമുക്ക് എടുക്കാം. കാരണം സ്ക്രീനിൽ പിന്നെ നമ്മൾ ശരി, ഒരു കാര്യം ചെയ്യാം, 10 വരെ എടുത്തിട്ട് നിർത്താം. എന്നിട്ട് നമ്മൾ ലൈവ് ഇട്ട് പോവുകയും ചെയ്തില്ല. അപ്പൊ ഇത്തിരി നേരം എടുത്തിട്ട് നമുക്ക് നിർത്താം. എന്നിട്ട് ജസ്റ്റ് ഒന്നും കൂടി അത് പറഞ്ഞു തരാം. അങ്ങനെ ചെയ്താ പോരെ? ദിവ്യോത്തമ പുരുഷനായിട്ട് ആരാണോ ധ്യാനിക്കുന്നത്, ആരാണോ മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതെ തുടർച്ചയായിട്ട് ഭഗവാന്റെ സേവനത്തില് ഭഗവാനെ മനസ്സിൽ സ്മരിക്കുന്നത്, അല്ലയോ പാർത്ഥ, അയാൾ നിശ്ചയമായും എന്നെ പ്രാപിക്കും. അപ്പൊ ഭഗവാനെ ആരാണോ ധ്യാനിക്കുന്നത്, ആരാണോ മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതെ തുടർച്ചയായിട്ട് ഭഗവാനെ സ്മരിക്കുന്നത്, ആ വ്യക്തി നിശ്ചയമായും ഭഗവാനെ പ്രാപിക്കുന്നു. നിർത്ത മാതാജി, കേൾക്കുന്നില്ല എന്ന് മെസ്സേജ് വരുന്നുണ്ടല്ലോ.
അപ്പൊ ഭഗവാന്റെ നാമങ്ങൾ ഉരുവിടുന്നതും അതിന്റെ സ്പന്ദനങ്ങൾ എന്താ പറയാ ശ്രോത്രങ്ങളിൽ ഉൾപ്പോകുന്നതും കൊണ്ടും കാതും നാവും മനസ്സും പ്രവർത്തന നിരതമാകുന്നു. ജീവാത്മാക്കൾ തങ്ങളാണ് പരമാസ്വാദകരെന്ന് ചിന്തിക്കുന്നു. പക്ഷെ അതല്ല വാസ്തവം. പരമപുരുഷനായ ഭഗവാനാണ് ഉത്കൃഷ്ടനായ പരമാസ്വാദകൻ. നിരന്തരം കൃഷ്ണനെ പറ്റി ചിന്തിച്ചു കൊണ്ടിരുന്നാൽ നമുക്ക് കൃഷ്ണന്റേതുപോലുള്ള രൂപം ലഭിക്കുന്നതാണ്. ഹരേ കൃഷ്ണ. നമുക്ക് നാളെ എടുക്കാം. കേൾക്കുന്നില്ലെങ്കിൽ പാടാം.